ഹലോ, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ സ്ത്രീകൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അറിയാതെ പോലും യൂറിൻ പുറത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ മൂത്രം പുറന്തള്ളപ്പെടുന്ന ഒരു അവസ്ഥ സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട് പൊതുവെ. ഇന്ന് സർവ്വസാധാരണമാണ്. ഒരുപാട് ആളുകൾ ഇതിനുള്ള പരിഹാരം ഒരു ഡോക്ടറിനെ തേടി അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാറില്ല പരിഹാരം കാണാനായിട്ട്. കാരണം പലരും ഇത് തുറന്ന് പറയാൻ പോലും മടിക്കുന്നതിന് കാരണം നാണക്കേട് തന്നെയാണ്. കാരണം വെച്ചാൽ പലർക്കും ഇന്നും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമാണോ എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ പോലും അവർ അത് പുറത്തേക്ക് പറയാനോ അതിന് വേണ്ട ചികിത്സ കറക്റ്റായിട്ട് എടുക്കാനോ മുതിരുന്നില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം സാധാരണയായിട്ട് യൂറിൻ ഇൻകൺസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ മൂലം ഇതേപോലെ യൂറിൻ അറിയാതെ, അതായത് നമ്മളറിയാതെ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്നുണ്ടെങ്കിൽ തന്നെയും സ്ത്രീകളിലാണിത് കൂടുതലായിട്ടും. സ്ത്രീകളിലും പുരുഷന്മാരിലും അവരറിയാതെ പല സാഹചര്യങ്ങളും യൂറിൻ പോകുന്നു. അതായത് യൂറിനറി ബ്ലാഡർ നിറഞ്ഞിട്ട് നമ്മൾ അറിയാതെ പുറത്തേക്ക് യൂറിൻ പോകുന്നു. അത് പല സിറ്റുവേഷനിലും നമുക്ക് വളരെയധികം പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെയുള്ള പ്രായമാവുന്ന സമയത്ത് നമ്മുടെ വെയിൻസിൽ, അതായത് നരമ്പുകൾക്കുണ്ടാവുന്ന ബലക്കുറവ് മൂലമാണ് ഈ ഒരു ടെൻഡൻസി ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. ഇതിന് വേണ്ട വിധത്തിലുള്ള അലോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതിയാവും. വേണ്ടൊരു ഡോക്ടറിനെ കാണുക, അതിനുശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ ചെറുപ്പം മുതലേ ചില സ്ത്രീകളിൽ ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. അത് ചില സാഹചര്യങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. അതായത് തുമ്മുന്ന സമയങ്ങളിൽ, അതുപോലെ തന്നെ നല്ലതായിട്ട് ചുമയ്ക്കുന്ന സമയത്ത്, അതുപോലെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ കഠിനമായിട്ടുള്ള എന്തെങ്കിലും വർക്കൗട്ട്സ്, കഠിനമായിട്ടുള്ള എന്തെങ്കിലും വെയിറ്റ് ഗെയിനിങ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഒക്കെ നമുക്ക്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന സമയത്ത് സഡനായിട്ട് നമ്മൾ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക, ഒന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ യൂറിൻ പുറത്തേക്ക് നമ്മൾ പോലും അറിയാതെ വരുന്നൊരവസ്ഥ. അപ്പം ഇത് ഈ ഒരവസ്ഥ ചെറുപ്പം മുതലേ ചില സ്ത്രീകളിൽ വരുന്നുണ്ട്. എന്നാൽ ഇതെന്താണ് ഇങ്ങനെ, ഇതിന് പ്രായമാവുന്ന സമയത്തുണ്ടാവുന്ന ഈ പറയുന്ന പോലെ വെയിൻസിൻ്റെ ബലക്കുറവല്ലല്ലോ എന്ന് നമുക്കൊരു തിങ്ക് ഉണ്ടാവും. അപ്പോൾ അതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു അവസ്ഥയുടെ പേര് എന്ന് പറയുന്നത് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്നിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരു സിറ്റുവേഷൻ. അതായത് ചെറുപ്പം മുതലേ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഇത്തരം സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന യൂറിൻ പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ യൂറിൻ നമ്മൾ പോലും അറിയാതെ പോകുന്നൊരവസ്ഥ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് അത് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇത് ചില ഈ സ്ത്രീകൾക്ക് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പ്രസവത്തിന് ശേഷം ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം, അതായത് പ്രായം കുറഞ്ഞ ആളുകളെ സംബന്ധിച്ച് ചില ആളുകൾക്ക് ഈ പറയുന്ന പോലെ ചെറുപ്പം മുതലേ ഉണ്ടാവാൻ കാരണം യൂറിനറി ബ്ലാഡർ, അതായത് നമ്മൾ മൂത്രസഞ്ചി നിറഞ്ഞിട്ടും യൂറിൻ, നമുക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്, എന്നാലും നമ്മൾ പല സിറ്റുവേഷൻ കാരണം നമുക്ക് യൂറിൻ കറക്റ്റായിട്ട് പുറത്തേക്ക് പാസ് ചെയ്ത് വിടാൻ ഉള്ള, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒക്കാത്ത കാരണം നമ്മൾ യൂറിൻ പിടിച്ചു വെക്കുന്നു. ഈ ഒരു അവസ്ഥ ക്രമേണ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഭാവിയിൽ. അപ്പം യൂറിൻ പാസ് ചെയ്യാൻ, അല്ലെങ്കിൽ യൂറിൻ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു ടെൻഡൻസി ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ അടക്കി പിടിക്കാതിരിക്കുക. ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞതിന് ശേഷം നമ്മൾ അതിനുള്ള ഒരു സാഹചര്യം കണ്ടെത്തുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. അതിനോടൊപ്പം തന്നെ യൂറിൻ പാസ് ചെയ്ത് പോവുകയും വേണം. ഇതുമൂലം നമുക്ക് പല അസുഖങ്ങളും ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇന്ന് നാട്ടിൻപുറത്ത് തന്നെ ഒറ്റമൂലികളൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ കഴിച്ചൊരു പരിധിവരെ മാറ്റാം. തുടക്കത്തിലാണെങ്കിൽ ഇതൊക്കെ ഒരു പരിധിവരെ മാറും. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെല്ലാം ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ അസുഖം അറിഞ്ഞിട്ടും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറിയിരിക്കരുത് ഒരിക്കലും. അപ്പോൾ ആ ഒരു ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ഡോക്ടറെ പോയി കാണുക. അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വെയിൻസിന് കട്ടിക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരിലുമല്ല എങ്കിലും ഒരു 50% അത് ചാൻസ് ആണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. താങ്ക് യു ഫോർ വാച്ചിങ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. ഫിറ്റ്നസ്സായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് ഡൗട്ട്സൊക്കെ ചോദിക്കാവുന്നതാണ്. ഫിറ്റ്നസ്സിലൊക്കെ പോകുന്ന ആളുകൾക്കും ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ ബൈ.